ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളൊന്ന് കുൽഫി ചാലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിട്ടും. പ്ലീസ്, ഇതാണ് ഞങ്ങളുടെ കുൽഫി. ഇതിപ്പം ആദ്യമാണ് ഫസ്റ്റ് കഴിക്കുന്നത്. നോക്കാം. നോക്കട്ടെ കേട്ടോ. മെൽറ്റായിട്ടോ. ഇപ്പോൾ 3, 2, 1. ഗൈസ്, ഒരു പട്ടി. ഇത് ഇവിടെയുള്ള ഒരു പട്ടിയാണ്, പാവമാണ്. ഗൈസ് ഓക്കെ, 3, 2, 1 സ്റ്റാർട്ട്. രാവിലെ തന്നെ കഴിക്കുള്ളൂ. അവിടെ ഈ കുൽഫിക്ക് 5 രൂപ ഉള്ളൂ കേട്ടോ. അവിടുത്തെ നാട്ടിൽ 5 രൂപ ഉള്ളൂ. നിങ്ങളെ നാട്ടിലൊക്കെ എത്ര രൂപയാണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല മധുരം കിട്ടോ. പായസത്തിൻ്റെ ടേസ്റ്റ്. കല്ലു. അവളുടെ പേര് കല്ലു കണ്ട പട്ടിയുടെ. അടുത്ത കാര്യമാണ്. ഉമ്മ തീരൊക്കെ ഗൈസ്. അയ്യോ, ഇതൊക്കെ കടിച്ച് ഇന്നടി. പല്ല് പിടിക്കണം. രാവിലെ സമയം ഉണ്ടത്. പിന്നെ നമ്മള് ആർക്കറിയാം. പല്ല് കഴിക്കാൻ പറ്റില്ല. അതേ നമുക്ക് കൊള്ളാം. ജയിക്കാമോ ഞാൻ? കഴിഞ്ഞു. ഞാൻ ജയിച്ചു. അപ്പോൾ ഞാൻ ജയിച്ചിരിക്കുന്നു. ഞാൻ വേഗം തണുപ്പത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇത് പല്ലില്ലേ അതേപ്പൊളി. എൻ്റെ ചേട്ടൻ ഗൈസ് അവിടെ നിന്ന് വരുന്നുണ്ട്. എൻ്റെ ചേട്ടൻ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ചേട്ടൻ പോയി ഗൈസ്. അപ്പോൾ ഇതിൽ ജയിച്ചിരിക്കുന്നത് നമ്മുടെ കുഞ്ഞാറ്റയാണ്. കുഞ്ഞു. അപ്പോൾ ഇവിടെ ഞാൻ കുഞ്ഞു എന്നാണ് വിളിക്കുന്നത്. എൻ്റെ ശരിക്കും കുഞ്ഞാറ്റാന്നാണ്. അല്ല, ഒറിജിനൽ നെയിം ശ്രീപ്രിയ എന്നാണ്. വീട്ടിലൊക്കെ വിളിക്കുന്നതിന് കുഞ്ഞാറ്റ. ഇവിടെ തന്നെ വിളിക്കുന്നത് കുഞ്ഞു എന്നാണ്. ദിയു. അപ്പോൾ ഇവൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് ഞാൻ കാണിച്ചത് ഗൈസ്. ഇതാണ് രാവിലെ തന്നെ ഐസ്ക്രീം ഗൈസ്. അപ്പോൾ ഇതാണ് കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജ് വെച്ച് കഴിക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ ബൈ ബൈ, സീ യു.